Assalamualaikum, welcome back to my channel. In this video, I'm going to show you a simple item to dream catcher. That's a great dream catcher. So, we're going to show you how to get started. If you want to subscribe to my channel, if you want to subscribe to my channel, then we're going to show you a loop in the dream catcher. I'm going to show you a loop in the round shape. I'm going to show you a jute threads. Pinnya ni ada, tiga color ada woolen threads ada tu tenda, white, light blue, pinnya dark blue mana ada tu tenda, tu nang kita nak color sahaja ada kam. Abang kami kah ini ni loop pelah jute thread dah pola itu cuti korang. Adine mungkin ni itu, amala jute thread onda, orang yang otot otot tu tenda, amala itu tu secure itu orang kah ini selesa, loop pola itu, jute thread onda cuti korang. Kita malah jual terdorong dan lupa pula itu cover itu ini ala last itu nyot terdorong ka. Apa nyot terdorong ka ini ala, kita ke baki berana oleh kat itu macam. Apa nama kita lupa pula itu jual terdorong dan cover itu itu terdengar. Ini kami ke diri ke vendor itu tassel sen bagianam. Ini vendor itu pernah ane order cerai cardboard piece ada terdengar. Jadi cardboard piece ni dark blue color bulan terdengar. Mana cuti korangkan anda. Apa terim cuti kain ala kami ke anuola baki berana katai itu macam. Ini kami ala anuola terdengar selesa. Nampol cuti kor teh ini, ulah kodan yang edit teh ini selesa. Kain ini lekukan nanti, nanti naite tightila keti korkan. Bunyanya urusan ni, ini lah itu bola tightila keti kor teten. Apa tu muka ni? Mati ini le, sisal baca tu, itu bola mana katai itu urukam. Apa tu muka? Aita cardboard piece mati urukan aitu pasum. Ini, nama kita kayu baca tu, nama itu na tariti urukam. Apa ni? Nane kayu baca tu, lawan ini urukam. Kita mana katai urukanam? Madine mandi tu, nane itu piece mula urutan selesa, mawa dah itu katai urukan nende. Aduh, orang mungkin katinga ini ala, baki berapa nolam kita katai itu macam. Sebenarnya kita tassel ready aja cundeh. Ini boleh tanya nangka orang ini usia, mila anda dengan ni ana, cina boleh kita cai dorukam. Nampu dorukam cerai kombet tanya selesa, mana naik tu na kombet dorukam ni le. Anggana cai imbo, kita nolak kono bete bete te, nala panji boleh, nala bete arna nangka apa kana dengan nala bagi erikum. Wow, aduh boleh, kita cai dorukam. Apa nalaran kombi ini selesa, kami ke adine endil aite nalar shape pelak katai dorukam. Kita mana tassel ready aja cundeh. Ini boleh, kita white colorum, pini light blue colorum, kita cahaya dekam.
അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് അപ്പം തന്നെ അത് വാച്ച് ചെയ്യാനും പറ്റുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നു തോന്നുന്നവർക്ക് അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ 3 കളർ ടാസൽസും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓരോ കളറിൽ വെച്ചിട്ട് 5 വീതമാണ് ടാസൽസ് വേണ്ടത്. അതുകൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ടാസൽസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോംബ് ചെയ്ത് കൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കോംബ് ചെയ്ത് കൊടുത്തിട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ടാസൽസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജൂട്ട് ത്രെഡ് എടുത്തതിന് ശേഷം നമ്മുടെ ലൂപ്പിലൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഞാൻ സെൻറ്ററിലായിട്ട് ഒരു നൂല് എടുത്തതിന് ശേഷം അതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് 5 നൂല് ഇതുപോലെ കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 5 ജൂട്ട് ത്രെഡ്സ് ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു വി ഷേപ്പിലാക്കിയിട്ടാണ് ഞാൻ അത് കെട്ടിക്കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കിനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ടാസൽസ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ആദ്യം വൈറ്റ്, പിന്നെ ലൈറ്റ് ബ്ലൂ, പിന്നെ അതിൻ്റെ അടിയിലായിട്ട് ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് കെട്ടിക്കൊടുക്കാനായിട്ട് ടാസലിൻ്റെ മേലെയുള്ള നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ ടാസൽ എവിടെയാണോ വെക്കുന്നത് അവിടെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നൂലും പിന്നെ ആ ജൂട്ട് ത്രെഡ്സും ടാസലും കൂട്ടിയിട്ട് പിന്നിലേക്കാക്കിയിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റിൽ കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാനത് കെട്ടാൻ വേണ്ടിയിട്ട് ലൂപ്പ് ഒന്ന് തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കാം. നമ്മളവിടെ ടാസൽ കെട്ടി കൊടുത്തത് ആനങ്ങാതെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള 2 കളറുള്ള ടാസൽ കൂടെ അടിയിലായിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു വരി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള വരി കൂടെ ടാസൽസ് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ ഫുള്ളായിട്ട് ടാസൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ബാക്കി താഴേക്ക് വരുന്ന നൂല് ഒരു നോട്ട് ഇട്ടതിന് ശേഷം ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഹാങ് ചെയ്ത് ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഇതുപോലെ ഒരു വളമെടുത്തതിന് ശേഷം നമുക്കൊരു കുഞ്ഞ് ഡ്രീം ക്യാച്ചർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിവിടെ ഡാർക്ക് ബ്ലൂ കളറ് 2 മടക്കാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ആ വളയിലൊരു നോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ആ വള ഫുള്ളായിട്ടൊന്ന് നൂല് വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ വള ഫുള്ളായിട്ട് ആ ത്രെഡ് വെച്ചിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ പിന്നിലേക്കാക്കിയിട്ട് ഒരു നോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന ത്രെഡ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ലൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്കൊരു കുഞ്ഞ് വെബ് തുന്നിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ലൈറ്റ് ബ്ലൂ വൂളൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് തന്നെ നമുക്കിതിൽ ഒരു നോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്തതിന് ശേഷം അതിൻ്റെ അടി കൂടെ ഒന്ന് നൂല് കൊണ്ടുവന്നിട്ട് നല്ല ടൈറ്റിലൊന്ന് വലിക്കുക. അതേപോലെ തന്നെ കുറച്ചുകൂടെ സ്പേസ് വിട്ടിട്ട് നമുക്ക് അടി കൂടെ നൂലെടുത്തിട്ട് ഇങ്ങനെ വലിക്കാം. ഇതേപോലെ ഒരു അഞ്ചെണ്ണം നമുക്ക് അതിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചെണ്ണം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പെൻഡഗണിൻ്റെ ഷേപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കൂടെ കൊണ്ടുവന്നിട്ട് മേലേക്കൊന്ന് വലിച്ചിട്ട് നല്ല ടൈറ്റിൽ ഒന്ന് വലിച്ചെടുക്കുക. അതിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് തന്നെ നമ്മളത് വലിക്കണം. അതേപോലെ നമുക്ക് ബാക്കിയുള്ളതിൻ്റെ എല്ലാത്തിൻ്റെയും സെൻറ്ററിൽ കൂടെ കൊണ്ടുവന്നിട്ടത് ചെയ്തെടുക്കാം. ഞാൻ ആ വെബ് തുന്നിയിട്ട് സെൻറ്ററിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്ററിലായിട്ട് എത്തുമ്പോൾ ഇതുപോലെ ഒരു വൈറ്റ് മുത്ത് എടുത്തതിന് ശേഷം ആ നൂലിലേക്കൊന്ന് കോർത്ത് കൊടുക്കുക. അത് നമ്മൾ സെൻറ്ററിലേക്കാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഈ നൂല് പിന്നിലേക്കാക്കിയിട്ട് ഒരു നോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ മുത്ത് അവിടെ തന്നെ നല്ല ടൈറ്റിൽ കടന്നോളും. നോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന നൂല് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ക്യാച്ചർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സ്ക്വയർ ലൂപ്പിൻ്റെ സെൻറ്ററിലായിട്ടാണ്. അപ്പോൾ ഞാനിതുപോലെ ജൂട്ട് ത്രെഡ് എടുത്തതിന് ശേഷം അടിയിലേക്കും മേലേക്കായിട്ടൊന്ന് വലിച്ചിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലായിട്ട് തന്നെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് മേലൊരു ഹുക്ക് കൂടെ ഇതുപോലെ ജൂട്ട് ത്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റായിട്ടുള്ള ഡ്രിങ്ക് ക്യാച്ചർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നമുക്ക് കൂടുതലായിട്ട് വെബ് തുന്നിയിട്ട് ടൈം കളയൊന്നും വേണ്ട. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡ്രിങ്ക് ക്യാച്ചർ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നിങ്ങൾക്കത് അപ്പോൾ തന്നെ വാച്ച് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അതുവരെക്കും ബൈ.